ഹലോ, എല്ലാവർക്കും ഐഷൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കടയാണ്. അപ്പോൾ ഈ സീസണിൽ ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ടാണ്, എല്ലാവർക്കും അവൈലബിൾ ആണ് ചക്ക. അപ്പോൾ നമുക്ക് ആ ചക്ക വെച്ചിട്ട് ഒരു ചക്കട എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആവശ്യമുള്ളത് 2 കപ്പ് അരിപ്പൊടി, ഇതേപോലത്തെ അച്ച് ശർക്കര 3 എണ്ണം. ചില സ്ഥലങ്ങളിലൊക്കെ ശർക്കര ഉണ്ടായിട്ടാണ് കിട്ടുക, അപ്പോൾ നമുക്ക് ഇവിടെ അച്ചായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ 3 അച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കായ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഈ ചക്ക നല്ലോണം പഴുത്ത ചക്കയല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു പീസ് ഇതേപോലത്തെ ശർക്കര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മധുരം കുറവായിരുന്നു, അപ്പോൾ ഒരു ശർക്കര ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. നല്ല പഴുത്ത ചക്കയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വേവിക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ്ലി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് ശർക്കര നല്ലപോലെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് വേണം അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിപ്പയിൽ തടയും. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരിപ്പ് വെച്ചിട്ട് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒന്ന് ചൂടാറണേക്കാളും മുമ്പ് തന്നെ ഒഴിക്കണം. ചൂടാറി കഴിഞ്ഞാൽ അത് കുറച്ച് കട്ടിയാവും. പണ്ട് അരിപ്പയിൽ ശർക്കരയിൽ കല്ലൊക്കെ ഉള്ളത് തങ്ങി നിന്നിട്ടുണ്ട്. അപ്പം അതുപോലെ അരിപ്പ് വെച്ചിട്ട് വേണം നമ്മൾ ശർക്കര ഇതിലേക്ക് അരിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇത് കൈമ ആവാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം, ശർക്കര നല്ല ചൂടുണ്ട്. അപ്പോൾ കയ്യിലാവായി കഴിഞ്ഞാൽ പൊള്ളും. അപ്പോൾ ഇതേപോലെ ഒരു കയ്യിൽ വെച്ചിട്ട് വേണം നമ്മൾ ആദ്യമേ ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് നല്ലപോലെ ഇളക്കി വരുമ്പോഴേക്കും ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയിണ്ടാവും. എന്നിട്ട് ലാസ്റ്റിൽ നമുക്കിത് കൈ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്ക അതൊന്ന് നല്ലപോലെ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 ഏലക്കായ എടുത്തിരിക്കുന്നത്, 3 ഏലക്കായ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് ഇപ്പം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പം മാവിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കൈ കൊണ്ട് ഒന്നും കൂടെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ വാഴല സ്ക്വയർ പീസായിട്ട് കീറിയെടുക്കാം. അത് നല്ലപോലെ കഴുകി വയ്ക്കാം. വാഴല വാട്ടിയിട്ടല്ല ഞാനിതിലേക്ക് പരത്തണത്, ചിലരൊക്കെ വാട്ടിയിട്ടാണ് പരത്തുന്നത്. വാഴല വാട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മൾ ഈ മാവ് വാഴയിലയിൽ തേച്ച് വയ്ക്കാം. ഇതുപോലെ വാഴയിലയിൽ പരത്തി കൊടുക്കുക. വാഴയിലയുടെ ഒരു സൈഡിൽ നമ്മളിത് പരത്തി കൊടുക്കുക, എന്നിട്ട് അപ്പുറത്തെ സൈഡ് കൊണ്ട് അങ്ങനത്തെ അത് അമർത്തി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ ഒരു ഷേപ്പായിട്ടുണ്ടാവും.
അങ്ങനെ ഈ തിരിക്കുന്ന പൊടി കൊണ്ട് നമുക്കൊരു 8 അട ഉണ്ടാക്കാൻ പറ്റും. ഇനി നമ്മളിത് ആവിയിൽ വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഇഡലിയുടെ ചെമ്പോ എന്തെങ്കിലും എടുത്തിട്ട് ആവി കയറ്റുന്ന പാത്രമൊക്കെ എടുത്തിട്ട് ഇതേപോലെ കയ്യിൽ വെള്ളം ഒഴിച്ച് ഇതേപോലെ അട ഉണ്ടാക്കിയത് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു 20 മിനിറ്റ് വേവിക്കേണ്ടതായിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് വേവിക്കണം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഈ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് ചെറിയ പാത്രം ആയതുകൊണ്ട് ചക്ക ഇത് തുറന്നിട്ട് ഇത് മറിച്ച് വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. മറിച്ച് വെച്ചിട്ട് വീണ്ടും ഒരു 10 മിനിറ്റും കൂടെ വേവിക്കേണ്ടത്. ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഈവനായിട്ട് ആവി ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ 20 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ ടോട്ടലി 30 മിനിറ്റ്. ഇതിപ്പോൾ നമ്മൾ മറിച്ച് വെച്ചിട്ട് വേവിച്ചതാണ്. അപ്പം തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, തീ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ വേണം തുറക്കാനായിട്ട്. അടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അട കളറ് കുറവുള്ളത് ശർക്കര ഒരു വെള്ള ശർക്കരയായിരുന്നു, അതുകൊണ്ടാണ് കളറ് കുറവായിട്ടിരിക്കുന്നത്. പിന്നെ ചക്കയും അത്ര മഞ്ഞ കളറല്ലായിരുന്നു, അതുകൊണ്ടാണ് കളറ് കുറവായിട്ടിരിക്കുന്നത്. നല്ല ഡാർക്ക് കളർ ശർക്കരയാണെങ്കിൽ ഡാർക്ക് കളറായിട്ടുണ്ടാവും. ഇത് നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ചക്കട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. താങ്ക് യു.